പ്രിയപ്പെട്ട കൂട്ടുകാരെ, റിട്ടയർമെൻറ്റ് ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു റിട്ടയർമെൻറ്റ് ലൈഫിലെ ഒരു ദിവസം എങ്ങനെയൊക്കെ കടന്നു പോകുന്നു എന്നതിൻ്റെ ചില സൂചനകളാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. നല്ല ഒരു പ്രഭാതത്തിൽ അതിരാവിലെ നമ്മൾ എഴുന്നേറ്റ് നോക്കുമ്പോൾ നമ്മളെ കാത്തൊരു ജൈവ ലോകം ചുറ്റുമുണ്ടായിരിക്കും. അപ്പം കുറച്ച് വെള്ളത്തിന് വേണ്ടി ഓടി നടക്കുന്ന താറാവ് കൂട്ടങ്ങളെ കാണാം. അതിനപ്പുറത്ത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പെറ്റ്സായ മാധവിയും സൂചമ്പുച്ചയെ എന്നെ കാത്തിരിക്കുന്നുണ്ടാകും. അപ്പോൾ അവർ രണ്ടാളും ഭയങ്കര ഫ്രണ്ട്സാണ്. ഇതുപോലെ ഒരു 10 പേരെനിക്കുണ്ട്. അവരെയൊക്കെ നോക്കും ഒന്ന്. പിന്നെ മാധവിക്ക് എപ്പോഴും ഭക്ഷണം കഴിക്കുന്ന നേരത്തും എല്ലാ നേരത്തും എൻ്റെ കൂടെ തന്നെ അവളുണ്ടാകും. അങ്ങനെ അപ്പോൾ അവളെയും കൂട്ടും എല്ലാ പണിക്കും എല്ലാ കാര്യങ്ങൾക്കും അവൾ സഹായിയാണ്, എൻ്റെ കൂടെ ഉണ്ടാവും. അപ്പം ഞാൻ കുറച്ച് രാവിലത്തെ ഒരു സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ടാളും കുറച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കും. എന്നിട്ട് സ്നേഹത്തോടെ നമ്മൾ രണ്ടാളും കൂടി ഇതിൽ റിട്ടയർ ചെയ്ത് 2 പേര് ജീവിക്കുന്നു സന്തോഷത്തോടെ. അപ്പോൾ നമ്മൾ കുറച്ച് നമ്മളെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തീരുമാനിച്ച് അന്നത്തെ ദിവസത്തെ ഭക്ഷണത്തിനൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വീടൊക്കെ ഒന്ന് അടുക്കി വെച്ച് പിന്നെ എന്തെങ്കിലും ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കി അങ്ങനെ പിന്നെ പൂച്ചെടികളൊക്കെ സംരക്ഷിക്കും. കുറേ ചെടികൾ എനിക്കുണ്ട്, വാട്ടർ പ്ലാന്റ്സും അല്ലാത്തതും ഒക്കെ ആയ ചെടികളുണ്ട്. അതൊക്കെ നിറയെ പൂക്കുന്ന കാലമാണ് ഇപ്പോൾ. ഈ വെയിലൊക്കെ ഉള്ളപ്പോൾ നല്ല പൂക്കളാണ്. അതൊക്കെ ഒന്ന് നോക്കി കുറേ നേരം അതിനെയൊക്കെ നോക്കും. അങ്ങനെ അതിൻ്റെ ചുറ്റും നടന്ന് അതിൽ പിന്നെ വെള്ളം കുറവുള്ളതിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും. പിന്നെ തെങ്ങിനൊക്കെ ഇത്തിരി നനവ് കൊടുക്കും. അങ്ങനെ അവരെയൊക്കെ ഒന്ന് തണുപ്പിച്ച് കുളിർപ്പിച്ച് കുറച്ച് നേരം അങ്ങനെ പോകും. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം വിശ്രമിച്ച് വീണ്ടും ഇറങ്ങും. അപ്പോൾ നമ്മളെ കത്ത് നമ്മുടെ ഇതെൻ്റെ വീടിൻ്റെ മുറ്റത്തുള്ള ഒരു അമ്പലപ്പാലയാണ്. പിങ്ക്, പല കളറുണ്ട്, അതിൽ പിങ്ക്. അത് ഇപ്പം നിറയെ പൂക്കുന്ന കാലം. അതിന് നല്ല സുഗന്ധമാണ്. അതിൻ്റെ വാസന കുറച്ച് നേരം അനുഭവിക്കും. അപ്പം എനിക്ക് തോന്നും കണ്ണടച്ച് ഇതിനെ ഇങ്ങനെ നമ്മൾ മൂക്കിനടുത്ത് ഇത് വരുമ്പോൾ നമുക്ക് ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നത് പോലെ തോന്നും. ഇതെൻ്റെ വെറും തോന്നലുകളാണ്, എങ്കിലും അതും കൂടിയാണ് എനിക്കിഷ്ടമാണ് ഈ പൂവ്, ഈ മരം. ഇതെൻ്റെ ഹസ്ബൻഡിന് ഏറ്റവും ഇഷ്ടമായിട്ട് കൊണ്ടുവച്ചത്. ആദ്യകാലത്ത് എനിക്ക് ഇഷ്ടമല്ലായിരുന്നു, പക്ഷെ അത് പൂത്തു തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അമ്പലപ്പാലയുടെ പൂക്കളൊക്കെ ഒന്ന് മണത്ത് പിന്നെയും അടുത്ത ചെടികളെയൊക്കെ ഒന്ന്, ചെറിയ പൊക്കം കുറഞ്ഞ ചെടികളെയൊക്കെ ഒന്ന് നോക്കി അങ്ങനെ വീടിനെയൊക്കെ ഒന്ന് സംരക്ഷിച്ച് വീടിൻ്റെ സൗന്ദര്യമൊക്കെ ഒന്ന് ആസ്വദിച്ച് കുറച്ച് നേരം അങ്ങനെ നടക്കും. അപ്പോൾ വലിയ ഭാരങ്ങളൊന്നും ഇല്ലാത്ത ഒരു സമയമായിരിക്കും. നമ്മുടെ ചെടികൾ നമ്മുടെ ചുറ്റുമുള്ള ജൈവ പ്രകൃതിയോട് കൂട്ടുകൂടി കുറേ നേരം കഴിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ പൂച്ചെടികളാണെങ്കിലും പിന്നെ കൃഷിയാണെങ്കിലും എല്ലാത്തിനോടും നമുക്ക് സ്നേഹം തോന്നുന്ന സമയമാണ്. എന്തിൻ്റെ കൂടെയൊക്കെ ഇറങ്ങുമ്പോഴും എൻ്റെ നായ്ക്കുട്ടി എൻ്റെ കൂടെ തന്നെ ഉണ്ടാകും. അവളെ കുട്ടി മാധവി എന്ന് പറഞ്ഞ നായ്ക്കുട്ടി. ബാക്കി 6 പേരുണ്ട്. അതിൽ ഇവളെ മാത്രമേ ഞാൻ കൂട്ടാറുള്ളൂ. എല്ലാവരെയും കൂടി കൊണ്ടുപോയാൽ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല. പിന്നെ പൂക്കളോടൊക്കെ കുറച്ച് നേരം കുശലം പറഞ്ഞ് ചെറിയ ചെടികളെയും വലിയ ചെടികളെയൊക്കെ വെള്ളം ഒഴിച്ച് സംരക്ഷിച്ച് എൻ്റെ ദിവസത്തിൻ്റെ ബോറടി മാറ്റുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ജോലിയിൽ നിന്ന് നമ്മൾ പോരുമ്പോൾ കുറച്ച് കാലം നമുക്കൊരു വിഷമം ഉണ്ടാവും. അത് കഴിയുമ്പോൾ നമ്മൾ ഇതിലേക്ക് മുഴുകുമ്പോൾ നമ്മളതൊക്കെ മറന്നു പോകും. അങ്ങനെ എൻ്റെ വാട്ടർ പ്ലാന്റ്സൊക്കെ നിറയെ പൂക്കുന്നുണ്ട്. ഇപ്പം വയലറ്റ്, നീല, അങ്ങനെ പല കളറിലുള്ളത് ഒക്കെ പൂക്കുന്നുണ്ട്. താമര പൂത്തു. അങ്ങനെ താമരയൊക്കെ ഞാൻ വളർത്തി കുറേ കാലം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് പൂക്കളൊക്കെ കിട്ടി തുടങ്ങിയിട്ടുള്ളൂ. അങ്ങനെ അതിനെയൊക്കെ നോക്കി സന്തോഷിച്ച് പിന്നെ കുറേ നേരം അങ്ങനെ ചിലവഴിക്കും. അതിൽ കുറച്ച് കൃഷികളും ഉണ്ട് ഇതിൻ്റെ ഇടയിലൊക്കെ. പഴവർഗ്ഗങ്ങൾ നട്ടിട്ടുണ്ട്. അതിനൊക്കെ വെള്ളം നനച്ച് കൊടുക്കും. എല്ലാ ചെടികൾക്കും വെള്ളമൊക്കെ നനച്ച് കൊടുത്ത് അതിനെയൊക്കെ ഒന്ന് കുളിർപ്പിച്ച് കഴിയുമ്പോൾ നമ്മുടെ മനസ്സും അങ്ങനെ കുളിർന്ന് വരും. അപ്പോൾ നമ്മൾ ഈ പൂക്കളോടും
കായ്കളോടും കനികളോടും ഒക്കെ ഒപ്പം കുറേ നേരം ചിലവാക്കും. കൃഷിയായിട്ടും പിന്നെ പൂന്തോട്ട പരിപാലനമായിട്ടും കുറേ നേരം ചിലവാക്കും. വല്ലപ്പോഴും ചില ദിവസങ്ങളിൽ ഇത് ഒഴിവാക്കണ ദിവസം അടുക്കളയിൽ കുക്കിംഗ് ആയിരിക്കും കൂടുതലായിട്ട് ചെയ്യുക. അത് ചില ദിവസം അങ്ങനെയാണ്. അങ്ങനെ ഒരു ദിവസം വിത്ത് ഫുഡ് എന്നുള്ള സെഗ്മെൻറ്റൊക്കെ ആ ദിവസങ്ങളിലാണ് ഇടുക. അപ്പോൾ ഗാർഡൻ നോക്കും. അതുപോലെ തന്നെ ഞാൻ പഴച്ചെടികളുടെ ഇടയിൽ കുഞ്ഞു കുഞ്ഞു കായൊക്കെ വരുന്നത് അതിനെയൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് അതിനെയൊക്കെ ഒന്ന് ഓമനിച്ച് അങ്ങനെ കുറച്ച് നേരം അതിൻ്റെ കൂടെ നടക്കും. അതിൻ്റെ ഇടയിൽ പൂച്ചെടിയും ഉണ്ട്. ഇതെല്ലാവരും കൂടി ഒന്നിച്ച് സ്നേഹത്തോടെ വളരുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇൻട്രോ ഉണ്ടാക്കും. ആ ഔട്ട്രോയൊക്കെ നമ്മൾ ചെയ്യില്ലേ, അത് കുറച്ച് നേരം അതിന് വേണ്ടിയിട്ടൊക്കെ മാറ്റി വെക്കും. വീഡിയോ എഡിറ്റ് ചെയ്യാൻ കുറച്ച് നേരം എടുക്കും. അങ്ങനെ കുറേ സമയം അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കും. അതും അത്യാവശ്യം പണിയൊക്കെ തന്നെയാണ്. അത് നമ്മൾ അധികവും വിശ്രമവേളകൾ എന്ന് പറയുന്നതില്ല. ഇതിങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ വല്ലപ്പോഴും പിന്നെ ഇടയ്ക്ക് ഒരു യാത്രയൊക്കെ പോകും. അങ്ങനെ അധികം ദൂരത്തൊന്നും പോവില്ല. ഏകദേശം ഒന്ന് വയനാട് വരെയൊക്കെ പോയിട്ട് വരും. എന്നിട്ട് എന്തെങ്കിലും ഒക്കെ പിന്നെ ഇടയ്ക്ക് ബന്ധുക്കളെ കാണാൻ പോകും. അങ്ങനെ പിന്നെ ഫ്രണ്ട്സിനെയൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് പോകും. പിന്നെ വല്ലപ്പോഴും അമ്പലത്തിലൊക്കെ ഒന്ന് പോകും. അതെല്ലാ ദിവസവും ഒന്നും പോവില്ല, വല്ലപ്പോഴും മാത്രമേ പോവുള്ളൂ. അങ്ങനെ ചെടികളെയും പൂക്കളെയും ഒക്കെ സംരക്ഷിച്ച് കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അവരുടെ വെള്ളമൊക്കെ മാറ്റാനായിട്ടുണ്ടെങ്കിലും മാറ്റും. വെള്ളം നനയ്ക്കണമെങ്കിൽ നനയ്ക്കും. എല്ലാവർക്കും വെള്ളമൊക്കെ കൊടുത്ത് തണുപ്പിക്കും. ജീവജാലങ്ങൾക്കൊക്കെ ഞാൻ ഭക്ഷണം കൊടുക്കും. പിന്നെ അവരുടെ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടാകും. അതൊരു കുറച്ച് നേരത്തെ പണി തന്നെയുണ്ട്. 10 ജീവജാലങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ പാത്രങ്ങൾ കഴുകൽ തന്നെ അത്യാവശ്യം പണിയുണ്ട്. എൻ്റെ ഹസ്ബൻഡും ഞാനും കൂടി ഈ പച്ചപ്പിനോടും ഈ ജീവജാലങ്ങളോടും കൂടി ഈ വീട്ടിൽ ഞങ്ങൾ സന്തോഷകരമായി ഇങ്ങനെ ജീവിച്ചു പോകും. അതിൻ്റെ ഇടയിൽ വല്ല പച്ചക്കറി അപൂർവമായതൊക്കെ കിട്ടിയാൽ ഹസ്ബൻഡ് കൊണ്ടുവരും. ഞാനതുകൊണ്ട് പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ തയ്യാറാക്കും. എനിക്കിഷ്ടമാണ് നല്ല ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കാനായിട്ട്. അരി നെല്ലിക്ക കൊണ്ടുണ്ടാക്കിയ ഒരു അച്ചാർ, ഇത് ഞാൻ ഇട്ടിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കാണണം. പിന്നെ അങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ ഒക്കെ അങ്ങനെ അങ്ങ് പോകും. പിന്നെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ഒഴുക്കാണ്. അതിനനുസരിച്ച് നമ്മൾ ഹെൽത്ത് ഉള്ളിടത്തോളം കാലം എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കുക. വെറുതെ ഇരിക്കരുത്. മടി പിടിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് വിഷാദമൊക്കെ വരിക. ഞാൻ അതിലൊന്നും പെട്ടുപോവാതെ ഈ പൂക്കളോടും ചെടികളോടും ഒപ്പം ഈ വീടിനെ സംരക്ഷിച്ച് പിന്നെ ഇങ്ങനെ ഇതിലങ്ങ് സന്തോഷത്തോടെ കൂടും. അപ്പോൾ പഴങ്ങളുണ്ടാകും ഇടയ്ക്ക് കിട്ടാൻ, പച്ചക്കറികളുണ്ടാകും ഇടയ്ക്ക് കിട്ടാൻ, അതിനെയൊക്കെ കൊണ്ടുവരും. എന്നിട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടമുള്ള പോലെയൊക്കെ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കും. പിന്നെ ഞാനിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നിൽക്കും. ഈ ചെടികളെ അധികം സ്നേഹിച്ച് ചിലപ്പോൾ എൻ്റെ മേത്ത് മുള്ളൊക്കെ കുത്താറുണ്ട് കേട്ടോ. മുള്ളുള്ള ചെടികളും ഉണ്ട്. ഇതൊക്കെ ബഗൈൻവില്ല, അവർക്കൊക്കെ മുള്ളൊക്കെ ഉള്ളതാണ്. പൂവ് കണ്ടിട്ട് അങ്ങ് സന്തോഷം കൊണ്ട് മതിമറന്നതിനെ സ്നേഹിക്കുമ്പോൾ ഇടയ്ക്കൊരു കുത്തൊക്കെ കിട്ടും. റോസിൻ്റെ അടുത്തുനിന്ന് അല്ലേ, ദൈവം കൊടുത്തതല്ലേ അവർക്കുള്ള രക്ഷയ്ക്ക് മുള്ള്, നമ്മുടെ നാവ് പോലെ അല്ലേ. അങ്ങനെ അതിനോടൊക്കെ കൂടും. ഇത് എലന്തപ്പഴമാണ്. അതിപ്പോൾ നിറയെ കായ്ച്ചിട്ടുണ്ട്. കാണുമ്പോഴേക്ക് സന്തോഷം കൊണ്ട് മതിമറന്നു പോകും. ഒരു പുതിയ ചെടിയിൽ ഒരു കായ വരുമ്പോൾ, പൂവ് വരുമ്പോഴൊക്കെ ഞാനങ്ങ് മതിമറക്കുകയാണ്. ഇതിൽ നിറച്ച് കായ ഉണ്ടായിട്ടുണ്ട്. പഴുത്തിട്ടില്ല, നല്ലോണം ഉണ്ടായിട്ടുണ്ട് എലന്തപ്പഴം. കുട്ടികളൊന്നും എലന്തപ്പഴം കണ്ടിട്ടില്ലെങ്കിൽ ഇത് കണ്ടോളൂ. അപ്പോൾ കുട്ടികൾക്ക് കാണാം. കുട്ടികളൊക്കെ വരുമ്പോൾ ഞാനിതൊക്കെ പറിച്ച് കൊടുക്കാറുണ്ട്. എല്ലാത്തിൻ്റെയും ടേസ്റ്റൊക്കെ അറിയണ്ടേ. നമ്മൾ നട്ട് വളർത്തുന്നതിനൊരു പ്രത്യേക ഇതാണ്. അതേപോലെ നട്ട് വളർത്തിയ ചെടിയിൽ ആദ്യത്തെ പൂ വിരിയുന്നത് എന്ത് സന്തോഷം. ഈ ചെടിയിൽ ആദ്യത്തെ പൂ വിരിഞ്ഞതാണ്, നല്ല മഞ്ഞ ചെമ്പരത്തി പൂവിൽ. ഇതൊക്കെ ഇവിടെ പണ്ടേ ഉള്ള ചെടികളൊക്കെ തന്നെയാണ്. പക്ഷേ ഈ ഒരു തണ്ട് ചെടി കഴിഞ്ഞ മഴ തുടങ്ങുമ്പോൾ ഞാൻ കുത്തി കൊടുത്തതാണ്. അതിപ്പോൾ പൂത്ത് നിൽക്കുന്നു. അതിൽ മുട്ടൊക്കെ ഉണ്ട്, നല്ല രസമായിട്ട്. അങ്ങനെ അതൊക്കെ കാണുമ്പോൾ ഒരു കുളിർമയാണ് മനസ്സിന്. അപ്പം ചെടികൾ, ജീവജാലങ്ങൾ, ഭക്ഷണം, പിന്നെ പുസ്തകം വായനയ്ക്കും കുറച്ച് സമയം ചിലവാക്കാറുണ്ട്. അതും ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. അതെല്ലാ ദിവസവും ഒന്നും ചെയ്യത്തില്ല. ആഴ്ചയ്ക്ക് 1-2 ദിവസം പുസ്തകം വായിക്കും.
പിന്നെ അങ്ങനെ ഇഷ്ടമുള്ള കുറേ കാര്യങ്ങളിൽ ആരുടെയും പിന്നെ ഒരു സമ്മർദ്ദവും ഇല്ലാതെ നമ്മൾ തന്നെ മുഴുകുമ്പോൾ ജീവിതം വളരെ ആഹ്ലാദകരമായിരിക്കും. അപ്പം നമുക്ക് അനിഷ്ടകരമായ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. പക്ഷെ അതുമാത്രം നമ്മൾ ഓർത്തിരിക്കാൻ പാടില്ല. അതിനെയൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല കാര്യങ്ങൾ, നമുക്ക് കിട്ടിയ നന്മകൾ, ദൈവം തന്ന നന്മകൾ, പ്രകൃതി നമുക്ക് ചുറ്റും ഒരുക്കി വെച്ചിരിക്കുന്ന സന്തോഷങ്ങൾ, അതിലൊക്കെ നമ്മൾ അങ്ങനെ മുഴുകി ജീവിക്കുമ്പോൾ നമ്മൾ ഈ പ്രകൃതിയുടെയും ഒക്കെ ഭാഗമാണെന്ന് തോന്നും. അത് നമ്മുടെ ആത്മാവിലേക്ക് കയറി വരുമ്പോൾ പിന്നെ നമുക്ക് അങ്ങനെ വലിയ ദുഃഖങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. എൻ്റെ ജീവജാലങ്ങളും എൻ്റെ സസ്യജാലങ്ങളും കൂടിയ ഒരു ചെറിയ ഒരു ചതുരത്തിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും ഇങ്ങനെ ഞങ്ങളുടെ റിട്ടയർമെൻറ്റ് ലൈഫ് വളരെ സന്തോഷകരമായി ചെലവിടുകയാണ്. ഈ പെറ്റ്സിനെയൊക്കെ എങ്ങനെയാണ് അവർ ഞങ്ങളുടെ കൂടെ ഏത് നേരവും ഇരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ ഈ ചെറിയ ആളുകളെ മാത്രം വീടിനകത്ത് അനുവദിക്കും. ബാക്കിയുള്ളവരെയൊക്കെ പുറത്താണ് അവർക്ക് സ്ഥാനം. ഏറ്റവും ചെറിയ കുട്ടികളായ അവരെ വീട്ടിനകത്ത്, അവർ നമ്മുടെ കൂടെ തന്നെ ആയിരിക്കും എപ്പോഴും. വേറൊരു കുറുമ്പനാണ്. അവൻ ഉറങ്ങുമ്പോൾ പോലും ഒന്ന് തൊട്ടാൽ അവൻ അറിയും. ഇടയ്ക്ക് എന്നെ അടിക്കുകയൊക്കെ ചെയ്യും. ഫോട്ടോ എടുക്കാനൊക്കെ ചെന്നാൽ അടിക്കും. പൂച്ചക്കുട്ടി ആദ്യം കയറി എൻ്റെ കിടക്കയിൽ സ്ഥാനം പിടിക്കും. അങ്ങനെ നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയോടും ജീവജാലങ്ങളോടും ഒക്കെ കൂട്ടുകൂടി അവർക്ക് അന്നവും ജലവും കൊടുത്ത് നമ്മുടെ വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി കഴിവതും വീട്ടിൽ നിന്ന് പറിച്ചെടുത്ത പച്ചക്കറികൾ കൊണ്ട് ഭക്ഷണം ഒരുക്കി നല്ല ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കി ഇങ്ങനെ നമ്മുടെ റിട്ടയർമെൻറ്റ് ലൈഫ് നമുക്ക് ഹെൽത്തുള്ളിടത്തോളം കാലം സന്തോഷകരമായിട്ട് നമ്മൾ ആസ്വദിച്ച് ജീവിക്കുക. നമ്മുടെ ചുറ്റുമുള്ള ജീവജാലങ്ങളെയും നമ്മൾ സന്തോഷത്തോടെ വയ്ക്കുക. നമുക്ക് വളരെ പിന്നെ ഒന്നും ആലോചിക്കാനൊന്നും ഉണ്ടാവില്ല. നമ്മൾ ധനത്തിന് വേണ്ടി ഓടാനും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാനും ഒന്നും ശ്രമിക്കാതിരിക്കുക. ഞാൻ ഇടയ്ക്കൊക്കെ എൻ്റെ അമ്മയെക്കുറിച്ചും എൻ്റെ കുടുംബത്തെക്കുറിച്ചൊക്കെ ഓർക്കും. പിന്നെ ഞാൻ ഇടയ്ക്ക് നല്ല ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് എൻ്റെ ജീവജാലങ്ങൾക്കും ഞങ്ങളും കഴിക്കും. ഇതൊക്കെ തന്നെയാണ് ഒരു ദിവസം. അങ്ങനെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. താങ്ക് യു.